ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു നെഗീസ് വ്ലോഗ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിവിടെ ബോട്ടിൽ വെച്ചിട്ട് വാട്ടർഫോൾ ഓട്ടോ ചെയ്യാൻ പോകുന്നത് ഒന്ന് വെറൈറ്റി ആയിട്ട് പിടിച്ചു നോക്കാൻ വിചാരിച്ചു. അപ്പോൾ വാട്ടർഫോളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബോട്ടിലാട്ടോ കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ പറ്റും, കാരണം ഇത് മൊത്തം വേസ്റ്റ് എന്നുള്ള സാധനങ്ങൾ മാത്രമാണേ. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ അടുത്ത് ചെറിയൊരു ഓൾ ബട്ടൺ ഉണ്ടാവും. അതോടെ അമർത്തിയാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫോണിൽ എത്തുള്ളൂ. അപ്പോൾ മറക്കാതെ ആ ബട്ടണും കൂടെ അമർത്തണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഫ്രണ്ട്സ്, ലെറ്റ്സ് ഗോ ആൻഡ് വാച്ച് മൈ വീഡിയോ. അപ്പം നമുക്ക് വാട്ടർഫോൾ ഉണ്ടാക്കിയാലോ? അപ്പം ഞാൻ എന്താ ഇവിടെ ഒരു ബോട്ടിൽ നല്ല ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്രീൻ ബോട്ടിൽ തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബോട്ടിൽസ് യൂസ് ചെയ്യാൻ. ഞാൻ ഇവിടെ ബിയർ ബോട്ടിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഏത് കളറായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ എല്ലാ ബോട്ടിൽസും ചെയ്യുന്ന പോലെ തന്നെ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് വാട്ടറും ഗമ്മും ഒരേ അളവിൽ എടുത്തിട്ട് മിക്സ് ചെയ്തതാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ബോട്ടിലൊന്ന് ഫുൾ കവർ ചെയ്തെടുക്കണം. അതിൽ ഞാൻ ഒരു ഭാഗം മാത്രം, നമ്മൾ വെള്ളം ചാടുന്ന ഭാഗം മാത്രം കുറച്ച് കട്ടിക്ക് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗം മാത്രം ഒന്ന് ജസ്റ്റ് ചുരുട്ടിയിട്ട് നന്നായിട്ട് കട്ടിയിൽ വെച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ മെയിനായിട്ട് പറയാൻ ഞാൻ ഇവിടെ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യാത്തവർക്ക് ഇങ്ങനെ വെക്കുമ്പോൾ നല്ലതാണ്, കാരണം കല്ല് വീണ് പോയില്ലേ. നമ്മുടെ ആ മിനുസുള്ള ബോട്ടിലിൻ്റെ പുറത്ത് ഒട്ടിച്ചെടുക്കുമ്പോൾ ഫെവിക്കോളൊക്കെ വെച്ച് ഒട്ടിച്ചെടുക്കുമ്പോൾ വേഗം വീണ് പോകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ടിഷ്യൂ പേപ്പർ ഒട്ടിക്കുന്നതാണ് ബെറ്റർ കേട്ടോ. അപ്പോൾ വീണ് പോകുന്നില്ല. അപ്പോൾ ഞാൻ വെള്ളം ചാടുന്ന ആ ഭാഗം മാത്രം ഒന്ന് ജസ്റ്റ് പേപ്പർ വെച്ചിട്ട് കുറച്ച് കട്ടിക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ സമയം കൊണ്ട് കുറച്ച് പേരോട് ഹായ് പറയാം. ആദ്യമായിട്ട് ഭദ്രക്കുട്ടിക്ക് ഒരു ബിഗ് ഹായ്, അതേപോലെ അതിനെ മോൾക്കും ബിഗ് ഹായ്. അപ്പോൾ നമ്മുടെ ബോട്ടിലിൻ്റെ മുകളിൽ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അതൊന്ന് ഉണങ്ങാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഉണങ്ങുന്ന നേരം കൊണ്ട് നമുക്ക് കല്ലൊക്കെ ഒന്ന് പെറുക്കിയെടുക്കണം. കല്ല് പെറുക്കാൻ എനിക്ക് 2 കൂട്ടുകാരായിട്ടോ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ സുനിയേട്ടൻ്റെ മകനാട്ടോ, അബി എന്നാണ് ഞങ്ങൾ വിളിക്കുക. അബിക്കുട്ടനുണ്ട്, അതേപോലെ തന്നെ അനുമോളുണ്ട്, അവൻ്റെ ചേച്ചിയാണേ. ഇവർ 2 പേരും കൂടെയാണ് എന്നെ കല്ലൊക്കെ പെറുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. മറ്റുള്ള പാത്രമൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട് കല്ലൊക്കെ പെറുക്കിയിടാൻ വേണ്ടിയിട്ട്. കല്ലൊക്കെ പെറുക്കിയിട്ട് ക്ഷീണിച്ച് നിലത്തൊക്കെ ഇരുന്നിട്ടാണ് പെറുക്കിയിടുന്നത്. ഇനി ഞങ്ങൾ ഈ കല്ലൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചളിയൊക്കെ ഉണ്ടായിരുന്നു, 2 പ്രാവശ്യമൊക്കെ നന്നായിട്ട് വാഷൊക്കെ ചെയ്തു. ഇനി ഇതൊന്ന് ഡ്രൈ ചെയ്യാൻ വെക്കുന്നുണ്ട്. അതും ഇതേപോലെ ഞങ്ങൾ മുറ്റത്താട്ടോ പരത്തിയിരുന്നത്. അതിനും ഇവർ 2 പേരും മെനക്കിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിന് ബേസിന് വേണ്ടിയിട്ട് ഞാൻ കേക്കിൻ്റെ ബേസാണ് എടുത്തിട്ടുള്ളത്. ബേസ് കാർഡ്ബോർഡില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പുറത്ത് ടിഷ്യൂ പേപ്പർ ഒന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ചെറിയ ബേബി മെറ്റലും ഞാൻ പെറുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ബോട്ടിൽ ഒട്ടിച്ചു കൊടുക്കുന്നത്. ബോട്ടിൽ ഒട്ടിക്കാൻ ബേബി മെറ്റൽ ഉണ്ടെങ്കിൽ നമ്മളെ വലിയ മെറ്റലിൻ്റെ പീസിനേക്കാളും ചെറുത് അതും, പിന്നെ താഴെ ബേസിൽ ഒട്ടിക്കാനുള്ളത് വലിയ മെറ്റലിൻ്റെ പീസാണ് എടുത്തത്. അപ്പോൾ ഞാൻ ഇവിടെ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് ഓരോ സ്റ്റോൺസും ഒട്ടിച്ചെടുക്കുക ചെയ്യുന്നത്. ഗ്ലൂ ഗൺ ഇല്ലാച്ചിട്ട് ആരും വിഷമിക്കൊന്നും വേണ്ട. സാധാ നമ്മുടെ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ടാണെങ്കിലും സ്റ്റോണൊക്കെ ഒട്ടി കിട്ടും കേട്ടോ. കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ. പക്ഷേ ഒട്ടിക്കുമ്പോൾ നമ്മൾ ഡയറക്റ്റ് ബോട്ടിലിൽ ഒട്ടിക്കാതെ ബോട്ടിലിൻ്റെ പുറത്ത് ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചിട്ട് സ്റ്റോൺ ഒട്ടിച്ചാൽ മതി. അപ്പോൾ വേഗം സ്റ്റിക്ക് ആയിക്കോളും. മറ്റേത് ഇങ്ങനെ സ്ലിപ്പായി വീണുകൊണ്ടിരിക്കും കേട്ടോ സ്റ്റോണ്. അപ്പം ഞാൻ 2 സൈഡിലും ഓരോ ലെയർ വെച്ചതിന് ശേഷം അതിൻ്റെ സൈഡിൽ പിന്നെയും ഒരു ലെയറും കൂടെ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സ്റ്റോണ് ഒന്നും കൂടി തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വെക്കുന്നത്. ഇനി നമുക്ക് കേക്കിൻ്റെ ആ ബേസ് കാർഡ്ബോർഡില്ലേ, അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ബോട്ടിലൊന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ബോട്ടിലിൽ താഴെ ഈ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിന് മുകളിൽ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വലിയ കരിങ്കല്ലുകളൊക്കെ നമ്മുടെ ബോട്ടിലിന് ചുറ്റും ഒന്ന് റൗണ്ട് ഷേപ്പിൽ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഓരോ സ്റ്റോണും സൈസ് അനുസരിച്ചിട്ട് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു
കേക്കിൻ്റെ ബേസിലെ ഈ പാഡ് കാർഡ്ബോർഡിൻ്റെ ഷീറ്റ് അതിൻ്റെ മുകളിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. റൗണ്ട് ഷേപ്പിലൊന്ന് അറേഞ്ച് ചെയ്യാം. ആ ബോട്ടിലിൻ്റെ ആ സൈഡിൽ കുറച്ച് തിക്കായിട്ട് ചെയ്ത് കൊടുക്കണം. ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ ഈ കല്ലിൻ്റെ മുകളിൽ ചെറിയ കല്ല് വെച്ചിട്ടും അങ്ങനെ നമ്മൾ മാക്സിമം തിക്ക് കൂട്ടിയിട്ടൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫുൾ സ്റ്റോണും അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റപ്പ് കേട്ടോ. സ്റ്റോണൊക്കെ വെച്ച് ബോട്ടിലും ഫുൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ കേക്കിൻ്റെ ആ ബേസ് പാഡിലും അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിൽ ബ്ലാക്ക് ആക്രിലിക് പെയിൻറ് വെച്ചിട്ടൊന്ന് കവർ ചെയ്യണം. ഈ സ്റ്റോൺ ഫുള്ളും നമുക്ക് ബ്ലാക്ക് കളർ കൊടുക്കണം. അതേപോലെ അതിൻ്റെ ഇടയിലുള്ള വൈറ്റ് ഗ്യാപ്സ് ഒക്കെ ഇല്ലേ, അതും അതേപോലെ ഫുൾ ബ്ലാക്ക് ആയിട്ട് കവർ ചെയ്തെടുക്കണം. അതേപോലെ ബോട്ടിലിൻ്റെ ബാക്ക് സൈഡും ബോട്ടിലിൻ്റെ രണ്ട് സൈഡ് നമ്മൾ വെള്ളം ചാടുന്ന രണ്ട് സൈഡിൽ കൊടുത്തിട്ടുള്ള സ്റ്റോണും ഇല്ലേ, അതും ബോട്ടിലിൻ്റെ ബാക്ക് സൈഡും ഫുൾ ബ്ലാക്ക് കളറിൽ കവർ ചെയ്യണം. ഫ്രണ്ടിൽ വെള്ളം ചാടുന്ന അവിടെ നമ്മൾ സ്കൈ ബ്ലൂ കളറായിട്ട് കൊടുക്കുന്നത്. അത് മാത്രം ഒഴികെ ബാക്കി ഫുൾ നമുക്ക് കവർ ചെയ്തെടുക്കാം. അതേപോലെ സെൻറ്റർ പോർഷൻ അതാ വൈറ്റ് സ്പേസ് വരുന്ന അവിടെയും കൊടുക്കരുത്. ബാക്കി എല്ലാം നമുക്ക് കവർ ചെയ്യണം. ഇനി അതിന് മുകളിൽ സ്റ്റോൺ ഗ്രേ കളറ് ഒരു കോട്ടിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്യുന്നില്ല. ഓരോ ഷെയ്ഡ് നമ്മുടെ ഈ സ്റ്റോണിൻ്റെ മുകളിൽ ബ്ലാക്ക് കളർ കൊടുത്തില്ല, അതിൻ്റെ മുകളിൽ ഈ സ്റ്റോൺ ഗ്രേ കളറ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു മെറ്റാലിക് ഷെയ്ഡ് നമ്മുടെ കരിങ്കല്ലിൻ്റെ ആ ഒറിജിനാലിറ്റി നമുക്ക് ഈ ഇതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന നോക്കൂ, നല്ലൊരു ഗ്ലൈസിങ് കിട്ടുന്നില്ലേ. ഈ ഒരു ഷെയ്ഡും കൂടെ കൊടുത്തപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നേക്കാൾ നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണുമ്പോൾ കേട്ടോ. ഈ കളർ ഇല്ലെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ബ്ലാക്ക് കളറിൽ ജസ്റ്റ് ഒരു നമ്മുടെ സിൽവർ ഷെയ്ഡൊന്ന് കൊടുത്ത് മിക്സ് ആക്കി കൊടുത്തു നോക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു ഷെയ്ഡൊക്കെ ആയിട്ട് തന്നെ വരുന്നുണ്ടാവും. ഇനി ഇതിലേക്ക് ഞാൻ ബ്ലൂ കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് സ്പാർക്ലിംഗ് ബ്ലൂ കളറില്ലേ, അതിൻ്റെ അടുത്ത് ഇതിന് മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതും വൈറ്റ് ആക്രിലിക് പെയിൻറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല സ്കൈ ബ്ലൂ കളർ ഉണ്ടാക്കുന്നത്. ഈ മിക്സ് ചെയ്തിട്ടുള്ള സ്കൈ ബ്ലൂ കളറാണ് നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ സ്പേസിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഈ സ്കൈ ബ്ലൂ കളറൊക്കെ കൊടുത്തിട്ട് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ കളറ്. നിങ്ങൾക്ക് സ്കൈ ബ്ലൂ കളർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, അതന്നെ ഡയറക്റ്റ് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഗ്രീൻ കളർ കൊടുക്കാം. ഈ പായലൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ വെള്ളം ചാടിയ കല്ലിൻ്റെ മുകളിലൊക്കെ, അതിനുവേണ്ടി ഞാൻ ഗ്രീൻ സ്പാർക്ലിംഗ് കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് ജസ്റ്റ് ബ്രഷിൽ ഓവറായിട്ട് എടുക്കുന്നില്ല, എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തതിൻ്റെ ശേഷമാണ് ആ വെള്ളം ചാടുന്ന സ്റ്റോണിൻ്റെ സൈഡിൽ മാത്രമായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അതേപോലെ ചുറ്റുമുള്ള സ്റ്റോണിൻ്റെ അവിടെയൊക്കെ ഇടയിലൊക്കെ ആയിട്ട് ചില ഭാഗത്ത് തിക്കായിട്ട് ചില ഭാഗത്ത് ഇങ്ങനെ സ്പ്രെഡായിട്ടൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ വെള്ളമൊക്കെ നിന്നിട്ടുണ്ടാവുക ഇച്ചൊക്കെ പിടിക്കില്ലേ, ആ ഗ്രീൻ കളറിലുള്ള പായൽ, അത് കാണിക്കുന്നതാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല ഉണ്ടെങ്കിൽ നമ്മുടെ സ്പോഞ്ചില്ലേ, അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതിന് ഗ്രീൻ കളർ കൊടുത്തിട്ട് ഒട്ടിച്ചെടുത്താലും മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈസിയായിട്ട് നമുക്ക് കാര്യം കഴിയും കേട്ടോ. ഇനിയിപ്പോൾ ഈ സ്പാർക്ലിംഗ് ഗ്രീൻ ഇല്ലാണ്ടെങ്കിൽ സാപ്പ് ഗ്രീനും ഇതേപോലെ ഷെയ്ഡ് കൊടുത്തിട്ടാൽ മതി. സാപ്പ് ഗ്രീനും പിന്നെ കുറച്ച് യെല്ലോയിഷ് കളറും കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് വെള്ളം ചാടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ അവിടെ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടിച്ചോണ്ടിരിക്കുക കേട്ടോ ചെയ്യുന്നത്. ഗ്ലൂ ഗൺ പ്രസ് ചെയ്യുക, എന്നിട്ട് പതുക്കെ താഴേക്ക് വലിച്ചെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഡ്രോപ്സ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും, നമ്മുടെ വെള്ളം ഇങ്ങനെ വീഴുന്ന പോലെ ആ ഒരു എഫക്റ്റിൽ വരും. അതേപോലെ താഴെയുള്ള സ്റ്റോണിലും ചെറുതായിട്ട് വരച്ചെടുക്കണം. പിന്നെ താഴെ നമ്മുടെ വെള്ളം ചാടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കേർവ് ഷേപ്പിലൊക്കെ വന്ന് വീഴുക. അപ്പോൾ അതൊന്നും ഞാൻ റൗണ്ട് ഷേപ്പിലാണ് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ബോട്ടിലുള്ള വാട്ടർഫാളൊക്കെ ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഇതാ ഒലിച്ച് നിലത്തൊക്കെ വീണ് കിടക്കുന്നതാ. ഇനി ഇതാ നമുക്ക് ഈ സൈഡിലൊക്കെ ഗ്രീൻ ലീവ്സൊക്കെ വെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ലീഫിന് 3 രൂപ ഇട്ടെടുക്കുന്ന ഒരു സെറ്റിന്
അപ്പം ഞാൻ അതിൻ്റെ ചെറിയ ചെറിയ ഫ്ലവേഴ്സൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ സ്റ്റോണിൻ്റെ ഇടയിലൊക്കെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വലിയ ലീവ്സ് 2 സൈഡിലൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ ഈ ലീവ്സ് തന്നെ ചെറിയൊരു ലീഫ് കട്ട് ചെയ്തതിന് ശേഷം ഇടയിലൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെ നമ്മുടെ ഈ വാട്ടർഫാളിൻ്റെ ചുറ്റും കുറച്ച് ഗ്രീൻ ലീവ്സൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. ശരിക്കും ഒരു നാച്ചുറൽ ലുക്കായിട്ട് കാണാം. അപ്പം എൻ്റെ ബോട്ടിൽമേലുള്ള വാട്ടർഫാളിൻ്റെ വർക്കൊക്കെ ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത്? ഇഷ്ടമായ എന്തായാലും എനിക്ക് കമൻറ്റ് ചെയ്യണേ. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ വേഗം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കേട്ടോ. ഇനി ഗ്ലൂ ഗൺ ഇല്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മുടെ ഈ മെഴുകുതിരി ഇല്ലേ, മെഴുകുതിരി ഒന്ന് ഉരുക്കി ഇങ്ങനെ ഇറ്റിച്ച് കൊടുത്ത് നോക്കി നോക്കും. ചിലപ്പോൾ ഈ വാട്ടർഫാൾ വീഴുന്ന പോലെ തന്നെ ഉണ്ടാവും. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ മറക്കാതെ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തണേ. താങ്ക് യു.